നമുക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ശ്രീ സുരേഷ് ഗോപി, ശ്രീ ഹരീഷ് കണാരൻ തുടങ്ങി സിനിമയുടെ ഭാഗമായ കാസ്റ്റ് ആൻഡ് ക്രൂ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ എത്തിച്ചേരും. സോ നമ്മൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണല്ലേ അല്ലേ? എന്ന് പറയുന്നത് നമ്മുടെ പൊന്നാനിയുള്ള ഒരു പട്ടാളക്കാരന്റെ ക്യാരക്ടറാണ് നമ്മുടെ സുരേഷ് ചേട്ടൻ ചെയ്യുന്നത്. ഒരുപാട് നല്ല താരനിരകൾ ഇതിലുണ്ട്. പൂനം ബജ്വ, ശ്രീന്ദ, മിഥുൻ, ഹരീഷ് കണാരൻ, പിന്നെ നമ്മളുടെ ശശാങ്കൻ ചേട്ടൻ, അങ്ങനെ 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 ഒരുപാട് ആളുകളുണ്ട് എന്ന് അറിഞ്ഞു. അപ്പൊ ഇനി ഓരോരുത്തരായിട്ട് ഈ സിനിമയുടെ എക്സ്പീരിയൻസും കാര്യങ്ങളും നമ്മളടുത്ത് ഷെയർ ചെയ്യും. ആദ്യം നമ്മുടെ കോഴിക്കോടിന്റെ സ്വന്തമായിട്ടുള്ള ഹരീഷ് ചേട്ടനെ വിളിച്ചാലോ? ഹരിശേട്ടാ, ഗുഡ് ഈവനിങ്. എന്റെ പേര് വിജിത. അല്ല, ഇപ്പൊ എന്താ പറ്റിയേ? പ്രായായില്ലോ നിങ്ങൾക്ക്? പ്രായായി. എന്തായി കളി കളിക്കുന്നത്? അത് എന്താന്ന് വെച്ചാല് പിന്നെ ഒരു പരീക്ഷയാണ് പ്രായമായിട്ടൊന്ന് അഭിനയിച്ചു വെക്കാലോ. ഇതുവരെ നമ്മള് ഹരിശേട്ടനെ വേണമെങ്കിൽ ഇത്ര പ്രായമായിട്ട് കണ്ടിണ്ടാവില്ല. പക്ഷെ ഞാൻ കണ്ടപ്പോ അല്ല, പ്രായമായിട്ട് കണ്ടില്ലേ? കണാറിനായിട്ട് പ്രായമായിട്ട് കണ്ടില്ലല്ലേ? ജാലിയം വാലാബാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 മതിലാണ് അല്ലേ? ഈ മതിലിന്റെ ഉള്ളിലേക്ക് എന്താണെങ്കിലും നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ ക്യാരക്ടറിനെ കുറിച്ച്, ഈ സിനിമയിലേക്ക് സെലക്ട് ആയതിനെ കുറിച്ച്, അതിലെ അഭിനയിച്ച എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് പറഞ്ഞു തരുമോ? ക്യാരക്ടർ താമി എന്നാണ് ക്യാരക്ടറിന്റെ പേര്. താമി സുരേഷ് കൂടെ ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്ന കൂട്ടുകാരാണ്. ചക്കമായൊക്കെ പറിച്ച ആൾക്കാരാണ്. അപ്പൊ എന്താന്ന് വെച്ചാല് സിനിമയിൽ ആദ്യമായിട്ടാണ് ഇത്രയും പ്രായമായിട്ട് അഭിനയിക്കുന്നത്. അതൊരു എനിക്ക് തോന്നുന്നു പിന്നെ ജിബു ചേട്ടനെ വിളിച്ചപ്പം ജിബു ചേട്ടൻ ഇങ്ങനെ ഇത്രയും പ്രായമായ ക്യാരക്ടറാണ്. പക്ഷെ ഞാൻ ഈ കണാരം ചെയ്തുകൊണ്ട് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായി പ്രായമായിട്ട് ചെയ്യാന്നുള്ളൊരു. പക്ഷെ നന്നായി ചെയ്യാൻ പറ്റിയെന്നാണ് എന്റെ വിശ്വാസം. ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ അവര് പറയും നന്നായി ചെയ്തോ ഇല്ലയോ എന്നുള്ളത് അല്ലേ? ഞങ്ങൾക്ക് കോഴിക്കോട്ടുകാർക്ക് എന്താണെങ്കിലും ഒരു സ്വകാര്യ അഹങ്കാരാണ്. ഹരിശേട്ടൻ വന്നു കഴിഞ്ഞാൽ ആ ഭാഗം നല്ല രസമായിട്ട് ചെയ്യും. അത് നമ്മുടെ അഹങ്കാരാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന് ഞങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള എന്നാൽ അടിപൊളിയായിട്ടുള്ള ഒരു. പിന്നെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് ഞാൻ സുരേഷ് സാറിന് ആദ്യമായിട്ട് ഈ സിനിമയിൽ നേരിട്ട് സുരേഷ് സാറിന് ഈ സിനിമയിൽ കാണുന്നത്. ഇതുവരെ കണ്ടില്ല. സിനിമയിൽ വന്നിട്ട് 9 കൊല്ലമായി സിനിമയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് സുരേഷ് സാറിനെ കാണുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പൊ ഇത്രയും കാലം കാത്തിരുന്ന ഒരു ആക്ടർ, നമ്മുടെ മലയാളത്തിലെ ഒരു മഹാനടൻ, അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്തുള്ള ആദ്യത്തെ ദിവസം പേടി ഉണ്ടായിരുന്നോ? എങ്ങനെയാ പിന്നെ അത് മാറിയത്? എന്തൊക്കെയാ സംഭവം? സുരേഷിന്റെ ആദ്യ ദിവസം തന്നെ ഞാൻ സുരേഷിനെ കണ്ട് പരിചയപ്പെട്ട് സുരേഷിനെ പറഞ്ഞ് ഹരീഷൻ ഞാൻ എല്ലാ പ്രോഗ്രാം കാണാറുണ്ട്, കാണാറുണ്ട്, ഒരുവിധം എല്ലാ പ്രോഗ്രാംസും കാണാറുണ്ട്. അപ്പൊ തന്നെ നമ്മളെ മൊത്തം പരിപാടികൾ ഓക്കെ ആയി. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് പറ്റിയ കമ്പനി, നല്ല ഭക്ഷണം കഴിക്കുന്ന ആളാണ്. എനിക്ക് കിട്ടിയൊരു ഗുണം എന്താ അറിയോ? സുരേഷിന്റെ എന്ത് ഫുഡ് കഴിക്കുകയാണെങ്കിൽ എനിക്കും കൊണ്ടുതരും. അപ്പൊ വെയിറ്റ് കൂടിയോ? കുറച്ച് വെയിറ്റ് കൂടി. പക്ഷെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് സീനിയർ ആയിട്ടുള്ള ഒരു ആക്ടറാണ്. അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ കുറെ കാര്യങ്ങൾ പഠിക്കാറുണ്ട്. എന്താണ് അദ്ദേഹത്തിൽ കണ്ടുള്ള ആസ് എൻ ആക്ടർ കണ്ടിട്ടുള്ള ഒരു, അതായത് നമ്മൾ സിനിമയിൽ കാണുന്നതല്ല ഞാൻ പറയുന്നത്, ഒരു കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൽ നിന്ന് പഠിച്ചെടുത്ത അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംഭവം എന്തായിരുന്നു? ഞാൻ ഫൈറ്റ് ചെയ്യുന്ന ആ ലെവലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് റേഞ്ചിലേക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സുരേഷേട്ട നമ്മള് ജസ്റ്റ് റിഹേഴ്സല് ടേക്ക് നമ്മള് ഡയലോഗ്സിന്റെ കാര്യത്തിലൊന്നും വലിയ കുഴപ്പമില്ലാന്ന് പറഞ്ഞു പോകും. എന്നാൽ പിന്നെ എന്തെങ്കിലും പ്രശ്നം സുരേഷേട്ടൻ പറയാം, അതങ്ങനെയല്ല, അത് ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറയും. ഫൈറ്റിന്റെ ആളതാണ് അവിടെ കൊടുത്തല്ലേ? ഓക്കെ. അപ്പോ ഈ സിനിമ നമ്മൾ മലയാളികൾ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്. സെപ്റ്റംബർ 30-ാം തീയതി റിലീസ് ആവാൻ പോവാണ്. അങ്ങനെ വെറുതെ അങ്ങോട്ട് പോവാതെ ഞങ്ങൾക്ക് വേണ്ടി എന്താ ഇവിടെ കാണിച്ചു തരാം? എന്താണ് ദിലീപേട്ടന്റെ സൗണ്ട്? ദിലീപേട്ടൻ എടുക്കട്ടെ. മറക്കേ എങ്ങനെ മറക്കാൻ? ആ കണ്ണും ആ മൂക്കും മറക്കാൻ കഴിയില്ല. മറക്കാൻ പറയുമ്പോ മറക്കാനും, സ്നേഹിക്കാൻ പറയുമ്പോ സ്നേഹിക്കാനും ഞാൻ ആരല്ലേ?
ആരുമല്ല, സ്നേഹം തന്നതല്ലോ, പിടിച്ചു മേടിച്ചതല്ലേ, പരിയസ്കി എടുത്തിട്ടോ, വയറ്റി പഴുപ്പ, ജീവിച്ചു പൊക്കോട്ടെ. നമ്മളെ കോഴിക്കോട്ട് സ്വന്തം മാമുക്കോയ. ഓക്കെ, പറ്റൂല മോനെ, പറ്റൂല. അല്ല, നമ്മളാരും നമ്മളേറ്റ്, നമ്മളെ ഉമ്മാന്റെ കാര്യം ഞങ്ങളെ വാപ്പയേറ്റ്. ഇപ്പൊ നിങ്ങൾ ഹാപ്പി, നമ്മളെ ഹാപ്പി. വരട്ട മോനെ വരട്ടെ. നല്ല കഥയെ. നമ്മളെ ഈ സൗണ്ട്സിന്റെ ആരുണ്ടോ? ഒന്ന് കുറച്ച് ഡിലേ ആയിട്ടോ. ഓൾ എഫക്ട്. കൂടും കൂട്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലുകൾ ഒരുങ്ങുന്ന വേനൽ പകലിൽ ഗോളയാറിലെത്തിച്ചു. ഗോളയാർ, മിയാ ട്രാൻസിന്റെ ഗോളയാർ, പുരാനഗരുടെ ഗോളയാർ. ഗതകാല സ്മൃതിയിൽ ചൗകതീരങ്ങളുടെ മൗനം പേറുന്ന കൊട്ടാരങ്ങളിൽ ദ്രുപതിന്റെ വിറയാർന്ന വേദന കേൾക്കാൻ ചെവിയോർത്താൻ ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായി ചെന്ന് കയറിയത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ ഉസ്താദ് ബാദുഷാ ഖാൻ. ആവശ്യം അറിയിച്ചപ്പോ ദക്ഷിണ വെക്കാൻ പറഞ്ഞു. ഊരി തണ്ടിയുടെ ഒട്ടക്കീശയിൽ എന്തുണ്ട്? ഒന്നുമില്ല, ചുമ്മാ ചുമ്മാ ശംഭോ മഹാദേവ. എല്ലാരും സിനിമ കാണാൻ 30-ാം തീയതി സിനിമ കണ്ട് വിജയിപ്പിക്കുക. തിയേറ്ററിൽ തന്നെ പോയി കാണട്ടോ. ജിബു ജേക്കബ് എന്ന് പറഞ്ഞ ഡയറക്ടർ. ജിബു ചേട്ടൻ അടിപൊളി. ഞാൻ ജിബു ചേട്ടൻ വെള്ളിമൂങ്ങ എന്ന് പറഞ്ഞ സിനിമ ചെയ്ത സമയത്ത് ഞാൻ സിനിമ പക്ഷേ ഞാൻ അന്ന് അതിൽ കുറെ നമ്മളെ മിമിക്രിയിലുള്ള കുറെ ആർട്ടിസ്റ്റ് ഉണ്ടായി. പക്ഷെ ഇതിലൊരു ചാൻസ് കിട്ടിയില്ലെന്ന് ഞാൻ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായി. പക്ഷെ എനിക്ക് ജിബു ചേട്ടൻ ഈ സിനിമയിൽ ഗംഭീര ക്യാരക്ടറാണ് തോന്നുന്നത്. അതിൽ ഭയങ്കര സന്തോഷം. ഒരു ക്യാരക്ടർ കിട്ടിയിട്ട് അതിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആവാന്ന് പറയുന്നത് വലിയൊരു കാര്യമില്ല. ഒരു ഭാഗ്യം നിറഞ്ഞുള്ള ഒരു ക്യാരക്ടർ ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓൾ ദ ബെസ്റ്റ് പറയാണ്. താങ്ക് യു സോ മച്ച്.